ബാക്കിയുള്ളവർ ജോയിൻ ചെയ്യുന്ന കാണുന്നില്ല. അവരെന്നാ വരുന്ന സമയത്ത് വരട്ടെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. പിന്നെ ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ ആണ് നമ്മെല്ലാം കേൾക്കുന്നില്ലേ? സൗണ്ട് സൗണ്ട് കേൾക്കുന്നില്ലേ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? യെസ് മാം, കേൾക്കുന്നുണ്ട്. ആ ഓക്കെ. അപ്പൊ പിന്നെ നമ്മള് കമ്മ്യൂണിക്കേഷൻ ആണ് ഫസ്റ്റ് പേപ്പർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന പേപ്പർ നമ്മള് പിന്നെ അനിയൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ. ആകെ 10 പേപ്പർ വണ്ണിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് 10 മൊഡ്യൂൾ, അതായത് 10 ഡിവിഷൻ ആയിട്ടാണുള്ളത്. അപ്പൊ അതിനകത്ത് പിന്നെ ഈ 10-ന്റെ ഓരോ സെക്ഷനും 5 ക്വസ്റ്റ്യൻ ആണ് വരിക. ഓക്കെ, അങ്ങനെയാണ് 10x5 എന്ന് പറയുന്നത് നമുക്ക് ടോട്ടല് 50 ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ ഈ 5 ക്വസ്റ്റ്യൻ, അതായത് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പാർട്ട്, അതുപോലെ തന്നെ പേപ്പർ വണ്ണിൻ്റെ അകത്ത് വരുന്ന ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ്, ലോജിക്കൽ റീസണിങ്, കമ്മ്യൂണിക്കേഷൻ, പിന്നെ ഹയർ എഡ്യൂക്കേഷൻ, ICT, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ മാത്തമാറ്റിക്കലിന്റെ ഒരു ഇത് ഇന്റർപ്രിട്ടേഷൻ ഒക്കെ വരുന്നത്. അങ്ങനെ അങ്ങനെ ടോട്ടല് 10 ടോപ്പിക്കാണ് പേപ്പർ വണ്ണിൻ്റെ അകത്തുള്ളത്. ആ പേപ്പർ 10 ടോപ്പിക്കിന്റെ അകത്തു നിന്നും നമുക്ക് ഓരോരോ ടോപ്പിക്കിന്റെ അകത്തും നമുക്ക് 5 ക്വസ്റ്റ്യൻസ് ആണ് കിട്ടുക. അപ്പൊ ആ 5 ക്വസ്റ്റ്യൻസ് അങ്ങനെ അങ്ങനെയാണ് ടോട്ടലി 50 ക്വസ്റ്റ്യൻസ് വരുന്നത്. പക്ഷെങ്കിൽ ചിലപ്പോ വേരിയേഷൻസ് വരുന്നുണ്ട്. നമ്മളിപ്പോ എക്സാം എഴുതുന്ന സമയത്ത് ചില സമയത്ത് വേരിയേഷൻസ് വരുന്നുണ്ട്. എല്ലാത്തിന്റെ അകത്തും 5 അല്ല, ചില സമയത്ത് 6-7 ക്വസ്റ്റ്യൻസ് ആക്കി ഒരു പാർട്ടിൽ നിന്നും വേറെ ഏതെങ്കിലും പാർട്ടിനകത്തും ചോദിക്കാറുണ്ട്. അതായത് ചോദിക്കാണ്ടിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹയർ എഡ്യൂക്കേഷൻ അങ്ങനെയുള്ള ചോദിക്കാണ്ടിരിക്കുന്നത് ചില സമയത്ത്. അപ്പൊ നമ്മൾ ഈ കമ്മ്യൂണിക്കേഷനകത്ത് നമുക്ക് കിട്ടുന്നത് 5 ക്വസ്റ്റ്യൻ ആണ്. നമ്മളെ ഈ പേപ്പറിനകത്ത് 5 ക്വസ്റ്റ്യൻ ആണ് കിട്ടും. അപ്പൊ 5 എന്ന് പറയുന്നത് എത്ര വരും? ഒരു ക്വസ്റ്റ്യന് 2 മാർക്കാണ് കിട്ടുക അല്ലെ. അപ്പൊ നമുക്ക് 10 മാർക്ക് നമുക്ക് കമ്മ്യൂണിക്കേഷൻ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടണം. അപ്പൊ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ആ ടോപ്പിക് സിമ്പിൾ ആണ്. പക്ഷെങ്കിൽ അതിന്റെ കുറേ ടൈപ്പ്, കുറേ വെറൈറ്റി വരുന്നതുകൊണ്ടാണ് നമുക്കത് പിന്നെ ടോപ്പിക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അല്ലാതെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ആ സബ്ജക്ട് എന്ന് പറയുന്നത് ഈസി സബ്ജക്ട് ആണ്. നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നത്, പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നത്, നമ്മുടെ റിയൽ ലൈഫുമായിട്ട് നമ്മൾ പിന്നെ റിലേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ് കമ്മ്യൂണിക്കേഷൻ. അതാണ് കമ്മ്യൂണിക്കേഷൻ ആദ്യം പേപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പൊ 5 മാർക്ക്, 5 ക്വസ്റ്റ്യൻ എനിക്ക് 2 മാർക്ക്, നമുക്ക് 10 മാർക്ക് നമുക്ക് അവിടുന്ന് കിട്ടും. നമ്മളൊരു പിന്നെ ഈ 50 ക്വസ്റ്റ്യൻസാണ്, നമ്മളൊരു 25 ക്വസ്റ്റ്യൻസ് നമുക്ക് പേപ്പർ വണ്ണില് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാല് നമ്മള് അവിടെ ജയിച്ചു. അതായത് ഒരു 25 എങ്കിലും, മിനിമം ഒരു 25 എങ്കിലും, അതായത് 23 to 25 ക്വസ്റ്റ്യൻസ് നമുക്ക് പേപ്പർ വണ്ണിൻ്റെ അകത്ത് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ നമ്മള് മറ്റേ പേപ്പറില് പിന്നെ മാർക്ക് അഥവാ കുറച്ച് ഏതെങ്കിലും കുറഞ്ഞു പോയിക്കഴിഞ്ഞാലും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല പെർസെന്റേജ് വരുന്ന സമയത്ത്. അപ്പൊ നമ്മളത് എപ്പോഴും ഒരു 25 നേരിടരുത്, ഒരു 30-35 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റണ നിലയിലേക്കാണ് എപ്പോഴും പഠിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് 25 ക്വസ്റ്റ്യൻ എങ്കിലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒന്നും പഠിക്കാണ്ട് പോയി കഴിഞ്ഞാല് ഒരു പിന്നെ 10-12 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് സാധാരണയായിട്ട് എഴുതാൻ പറ്റും. പിന്നെയും കുറച്ചുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ 25 എന്തായാലും നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പൊ ഈ ഒരു 5 ക്വസ്റ്റ്യന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ആ പേപ്പറിനകത്തുള്ള കാര്യങ്ങൾ കുറച്ച് പറയാം. കമ്മ്യൂണിക്കേഷന്റെ പേപ്പറിനകത്ത് മെയിൻ ആയിട്ട് വരുന്നത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അത് ഒരുപാട് ഒരു വെറൈറ്റി ഓഫ് പിന്നെ കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് മെയിൻ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് കമ്മ്യൂണിക്കേഷൻ എന്താണ്, അതിന്റെ മീനിങ് എന്താണ്, പിന്നെ അതിന്റെ ഡിഫറെന്റ് ടൈപ്സ്, ക്യാരക്ടറിസ്റ്റിക്സ്, പിന്നെ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. ആ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന്റെ അകത്ത് നിന്ന് കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരുപാട് ചോദിക്കാനുണ്ട്. അതായത് വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്താണ്, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്താണ്, ഇന്റർ കൾച്ചറൽ എന്താണ്, ഗ്രൂപ്പ് കമ്മ്യൂണിക്കേഷൻ എന്താണ്, ക്ലാസ് റൂം കമ്മ്യൂണിക്കേഷൻ എന്താണ്, അതൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ ബാരിയേഴ്സ്, അതായത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ബാരിയേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാസ് മീഡിയ, അതുപോലെ തന്നെ സൊസൈറ്റി, അതായത് നമ്മളെ പത്രം, അതുപോലെ തന്നെ TV അല്ലെ. TV യിലൊക്കെ നമ്മളിപ്പോ ന്യൂസ്, ഇപ്പം നാളെ ലോക്ക്ഡൌൺ ആണെന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് ഇപ്പൊ നമ്മളിപ്പം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാരും അറിയില്ലേ? എന്തുകൊണ്ട്? ഒരു മാസ് മീഡിയയിലും കൂടിയാണ് അത് പിന്നെ ജനങ്ങളിലേക്ക്, ഓഡിയൻസിലേക്ക് എത്തിക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാരിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുന്നതിന് നമ്മൾ മാസ് മീഡിയ അങ്ങനെയൊക്കെ പറയാം. അപ്പൊ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണേ, കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇമ്പാർട്ടിങ് ഓഫ്
information. Imparting of information. Information. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇമ്പാർട്ടിങ് അതായത് ഇൻഫർമേഷൻ എക്സ്ചേഞ്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളെ തോട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നത് അതിനൊക്കെ നമ്മൾക്ക് എന്താ പറയാ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയാം. അപ്പൊ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ പറയുന്ന സമയത്ത് നമുക്ക് തോന്നും നമ്മളിപ്പം വർത്താനം പറഞ്ഞു കഴിഞ്ഞാലേ അത് കമ്മ്യൂണിക്കേഷൻ ആവുള്ളൂ അല്ലെ, അങ്ങനെ അങ്ങനെ ഉണ്ടെന്ന് വിചാരിക്കും. നമ്മളെ നോർമൽ ലൈഫിൽ അങ്ങനെ ചിന്തിക്കുക, ഞാനിപ്പോ അവരോട് എന്തെങ്കിലും ഒരു മെസ്സേജ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ അതാണ് കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കമ്മ്യൂണിക്കേഷൻ, നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് അവിടെ ഒരു ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ വേറെ ഒന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് ഒരു വേർഡ് അല്ലെങ്കിൽ അതായത് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്ന ഒരു വേർഡ് അല്ലെങ്കിൽ ഒച്ചത്തിലുള്ള ഒരു ശബ്ദത്തിന്റെ ആവശ്യമില്ല. നമ്മളിപ്പോ വീട്ടിലെ പിന്നെ വളർത്തു മൃഗങ്ങളോടെല്ലാം നമ്മൾ സംസാരിക്കുന്നില്ലേ, സംസാരിക്കാൻ മീൻസ് എന്താന്ന് അവര് തിരിച്ചു പറയുന്നുണ്ടാവും. നമ്മളിപ്പം എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഫുഡ് വേണോ എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ തിരിച്ചു പറയുന്നൊന്നുമില്ല അല്ലെ, പക്ഷെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് നമ്മളോട്, വേണ്ട എന്നാണെങ്കിലും വേണം എന്നാണെങ്കിലും അല്ലെ. അപ്പൊ അതിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടാലേ അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഓറലി നമ്മൾ പറയുന്നത് മാത്രമല്ല കമ്മ്യൂണിക്കേഷൻ എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നത് കഴിക്കാം, അപ്പൊ നമ്മളിപ്പം കയ്യിലിങ്ങനെ ആക്കിയിട്ട് നമ്മള് വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് ആകെ ഇതിങ്ങനെ കാണിക്കുന്നു. അപ്പൊ അതിന്റെ മീനിങ് എന്നാ, നമുക്ക് വെള്ളം വേണം അല്ലേ. അതിപ്പോ നമുക്ക് വേറൊരാളോട് പറയാൻ പറ്റാത്ത സമയത്ത് നമ്മൾ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നത് എന്താണ്, അതൊരു കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പൊ നമ്മള് കാണിക്കുന്ന ആംഗ്യം അല്ലെ ജസ്റ്റേഴ്സ് നമുക്ക് വേറെ ഒരാൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ അവർക്ക് വെള്ളം വേണമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലെ. അപ്പൊ അതെന്താണ്, കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പൊ നമ്മളിപ്പം റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സിഗ്നൽ നമ്മൾ കാണണം, എന്തെങ്കിലും ഒരു സിഗ്നൽ, ഇപ്പം ഒരു ക്രോസിന്റെ സിഗ്നലോ എന്തെങ്കിലും നമ്മൾ കാണണം അല്ലെ. അപ്പൊ അങ്ങനെ കണ്ടുകഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അല്ലെ, ആ വരാൻ പോകുന്ന വഴിയിൽ നമുക്കൊരു എന്താണ് നാൽക്കവലയോ മറ്റോ വരുന്നുണ്ട് എന്ന് മനസ്സിലാവില്ലേ അല്ലെ. പിന്നെ അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ള വഴിയൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും, വീട് എത്തുന്ന സമയത്ത് നമുക്ക് രണ്ട് വഴിയിലേക്ക് പോകാനുള്ള ഒരു പിന്നെ വേ ആണ് അവിടെ ഉള്ളതെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് അല്ലെ. അതൊന്നും നമ്മളോട് അവിടെ ഇല്ല, ആ ബോർഡ് നമ്മളോട് പറയുന്നതെന്നല്ല, ബോർഡ് നമ്മളോട് വീട് എത്തുമ്പോൾ ഇങ്ങോട്ടേക്ക് പോകാൻ ഇങ്ങോട്ടേക്ക് പോകാനുള്ള വഴിയുണ്ടെന്നൊന്നും നമ്മളോട് പറയുന്നതൊന്നുമല്ല അല്ലെ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതെന്താണോ മെൻഷൻ ചെയ്യുന്നത് അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പൊ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എപ്പോഴും വേർഡ് മാത്രം ആവണമെന്നില്ല, എന്തൊക്കെയാവാം, ഒന്നിക്കൽ പിക്ചേഴ്സ് ആവാം അല്ലെ, പിക്ചേഴ്സ് ആവാം. നമ്മളിപ്പം സ്കൂളിന്റെ സൈഡിലോ കൂടെ പോകുന്ന സമയത്ത് രണ്ട് കുട്ടികൾ ഇങ്ങനെ ഓടുന്നെല്ലാം പിന്നെ ഒരു പിക്ചർ കാണും അല്ലെ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആടെ എഴുതി വെക്കൊന്നും വേണ്ട, സ്കൂൾ അടുത്തിട്ടൊന്നും എഴുതി വെക്കൊന്നും വേണ്ട അല്ലെ, അത് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും, ആ സിമ്പിൾ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും സ്കൂളോ മറ്റോ ആയിട്ട് അടുത്തുണ്ട്, അപ്പൊ നമ്മൾ വേഗത കുറച്ച് പോകണം അല്ലെ. അപ്പൊ അങ്ങനെ പിക്ചേഴ്സ് കാണുന്ന സമയത്ത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കളർ കാണുന്ന സമയത്ത് എല്ലാ സമയവും അല്ല പറഞ്ഞത് കളർ, നമ്മളിപ്പോ നോട്ടിലല്ല ഇപ്പം ആ രണ്ടു കുട്ടികൾ ഓടുന്ന പിക്ചർ കണ്ടു കഴിഞ്ഞാൽ നമ്മള് നമ്മളെ വ്യക്തി ഐഡന്റിഫൈ ചെയ്യില്ല, മനസ്സിലാക്കണ്ട ഇത് അടുത്ത സ്കൂളുണ്ട് തോന്നും അല്ലെ. പക്ഷെങ്കിൽ എന്താണ്, റോഡിന്റെ സൈഡിലും കൂടെ പോകുന്ന സമയത്ത് റോഡിന്റെ സൈഡില് രണ്ട് കുട്ടികൾ ഓടുന്നതിന്റെ സിമ്പൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതിന്റെ അടുത്തടിയോ സ്കൂളുണ്ട്, അപ്പൊ നമ്മള് വേഗത കുറച്ച് പോകണം അല്ലെ. അപ്പൊ എന്താ, പിക്ചേഴ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ കളർ, നെക്സ്റ്റ് വരുന്നതാണ് കളർ. നമ്മളിപ്പോ ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും പാളത്തിലല്ല എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും നമ്മള് റെഡ് എന്തെങ്കിലും വെച്ചിട്ടല്ല നമ്മള് സിഗ്നൽ കൊടുക്കും അല്ലെ. അതെന്താണ്, ഈ റെഡ് കാണുന്ന സമയത്ത് നമ്മളിപ്പോ പാളവെല്ലാം തെറ്റിപ്പോ എന്തെങ്കിലും ട്രാക്കോ അങ്ങനെ വരുന്ന സമയത്ത് ചില ആൾക്കാർ പറയില്ലേ അവിടെ നമ്മൾ റെഡ് എടുത്ത് വെക്കുക ചെയ്ത് കൊറേ മുന്നേ പോയി, അപ്പൊ പിന്നെ പൈലറ്റ് സോറി ലോക്കോ പൈലറ്റ് അത് ഐഡന്റിഫൈ ചെയ്തു എന്നൊക്കെ പറയുന്നില്ലേ. അതെന്താണ്, ആ കളറ് കാണുന്ന സമയത്ത് നമുക്ക് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ, എന്തോ ഒരു ഡേഞ്ചർ ആയിട്ടുള്ള എന്തോ വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മളിപ്പോ പോലീസിന്റെ അല്ലെങ്കിൽ നമ്മളെ ഡ്രൈവർമാരെയുള്ള യൂണിഫോമിന്റെ കളറ് അല്ലെ, ആ കളറിൽ കുപ്പായിടം, കുപ്പായി ഇട്ടിട്ട് സാധാരണ പകൽ നടക്കുന്ന കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് ആരോ എന്തെങ്കിലും ഡ്രൈവറോ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളാണെന്ന് നമുക്ക് മനസ്സിലാവും അല്ലെ. അതുപോലെ തന്നെ നമ്മളെ ഈ പൈലറ്റ് ഒക്കെ ധരിക്കുന്ന ഡ്രസ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലെ, അവര് അവര് ഇന്ന ഫീൽഡാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവും. അതായത് പറയാതെ തന്നെ അവര് സ്പെസിഫിക്കലി എക്സ്പ്ലിസിറ്റ്ലി പറയാതെ തന്നെ നമുക്ക് ആ കളറ് കൊണ്ട് നമുക്ക് അവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും അല്ലെ, ആ യൂണിഫോം കണ്ടിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ഒരു പൈലറ്റ്
कम्यूणिकेशन अब इन वह अब बॉडी लांग्वेज नमक भर तलवेदन भर अस्वस्थ अब तलक नाम कई वो अगर एंको वाला का मनसूले तलवेनो अलो वे अस्वस्थ मनसावे अब पर आवश्यक अयो तलवेदन पर आवश्यक अल अगर अलग नमक नमुक मनसा पटो That means body language identify संभव नमुक मनसा पम्यूनिकेशन नीचरफ कलर ऐडेंटिफाई बॉडी लांग्वेज ऐडेंटिफाई अल नात्रि रेणी प्रार्थिक अल नाम कई नाम प्रार्थिक नाम प्रार्थिक कुरे आूट प्रार्थिक चलो कुरच सौ पर मनसो अद स्वयं तेवल आैवे अब ओरा स्वयं तेनालीन आरोडा कम्यूनिकेट ദൈവത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു അല്ലേ അപ്പൊ നമ്മൾ നമുക്കും ദൈവത്തിനും മനസ്സിലാകുന്നുണ്ട് നിലയിലാണ് നമ്മൾ എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നത് അല്ലേ അപ്പൊ അതെന്താണ് നമ്മൾ സ്വയം വേറെ ആരും കേൾക്കാണ്ടാവാം ചിലപ്പോ കേട്ടിട്ടാവാം ആരോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ദൈവത്തിനോട് കമ്മ്യൂണിക്കേറ്റ് അങ്ങനെ നമ്മൾ സ്വയം പറയുന്നതും എന്ത് തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ ആണ് ഒരു ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഓരോന്നിനും പേരുണ്ട് ഡിഫറെന്റ് ആയിട്ട് പേരുണ്ട് അതിലേക്ക് നമ്മൾ വരുന്ന ഞാൻ ആ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ പറയുന്നത് മാത്രമേ ഉള്ളൂ ഓക്കെ അപ്പൊ നമ്മള് ആത്മകഥന്നെല്ലാം പറയില്ലേ അപ്പൊ ആരും ഒരാള് വീണിട്ട് കാണുന്നത് എന്നിട്ട് നമ്മൾ പെട്ടെന്ന് എന്ത് പറയും അയ്യോ എന്ന് പറയില്ലേ അയ്യോ എന്ന് പറയുന്നത് എന്താ ആരോടൊന്നുമില്ല ഞാൻ അപ്പുറത്തിരിക്കുന്നവരോടൊന്നുമില്ല അയ്യോ എന്ന് പറയുന്നത് അല്ലെ എന്താണ് ഞാൻ സ്വയം ആ ഒരു പെട്ടെന്ന് ഒരു ആക്ഷൻ കാണുന്ന സമയത്ത് അതായത് ആ ഒരു കുട്ടി വീഴുന്ന സമയത്തോ അങ്ങനെ എന്താകുമ്പോ നമുക്ക് ഉള്ളെന്ന് വരുന്നതാണ് അല്ലേ ആത്മകഥന്നെല്ലാം പറയില്ലേ അങ്ങനെ ആത്മകഥങ്ങൾ പറയുന്നത് എന്താണ് കമ്മ്യൂണിക്കേഷനാണ് ഒരു ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷനാണ് അതുപോലെ തന്നെ രണ്ടാള് മാത്രമേ ഉള്ളേ ഒന്നാമത്തെ ആള് രണ്ടാമത്തെ ആളോട് പറയുന്നു രണ്ടാമത്തെ ആള് ഇങ്ങോട്ടേക്ക് പറയുന്നില്ലേ നമ്മൾ പരദോഷനല്ല പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ പറയാം അങ്ങോട്ട് കുറെ കുറ്റം പറയും ഇങ്ങോട്ടും കുറെ കുറ്റം പറയും അല്ലേ അതെന്താ രണ്ടാള് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ് അല്ലെ ആ രണ്ട് എന്ന് പറയുന്ന സമയത്ത് അതിന്റെ കമ്മ്യൂണിക്കേഷന്റെ പേര് മാറ്റാം അതുപോലെ തന്നെ ഒരാള് സ്വയമായിട്ട് പറയുന്നത് ആത്മകഥ പറയുന്നത് പറയുന്നത് വേറൊരു ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷനാണ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടെങ്കിൽ അത് വേറെ ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് അങ്ങനെയെല്ലാം നമ്മളിപ്പം ഒരാളുണ്ട് ഇപ്പൊ നമ്മളെ ക്ലാസ് റൂമിലെല്ലാം ഒരാള് ഒരു ടീച്ചറുണ്ട് കൊറേ സ്റ്റുഡൻസ് ഉണ്ട് അല്ലെ കൊറേ സ്റ്റുഡൻസ് അവിടെ മുന്നിലിരിക്കുന്നുണ്ട് അപ്പൊ ഇവിടെ എന്താണ് ഒരാള് കൊറേ ആളോടാന്ന് ഒരേ ടൈമിൽ പറയുന്നത് അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് മാറ്റാണ് ഇപ്പൊ നമ്മളിപ്പം ഇപ്പൊ ഒരു ഡിബേറ്റെല്ലാം വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യാ ഡിബേറ്റിനകത്ത് ഒരാളല്ല ഉണ്ടാവൂല്ലേ രണ്ട് ടീം എ എന്ന് പറയുന്ന ടീം ബി എന്ന് പറയുന്ന ടീം ഉണ്ട് അപ്പൊ എ എന്ന് പറയുന്ന ടീമിന്റെ അകത്ത് കുറെ പേരുണ്ട് സപ്പോസ് മൂന്ന് പേരാണ് അല്ലെ കുറെ പേര് അതുപോലെ തന്നെ ഡി എന്ന് പറയുന്ന ടീമിലും കുറെ പേരുണ്ടാവൂല്ലേ നമ്മൾ ഡിവൈഡ് ചെയ്യാ ചെയ്യുന്നത് അപ്പൊ എ എന്ന് പറയുന്ന ടീമിലെ ആൾക്കാര് ബി എന്ന് പറയുന്ന ടീമിലെ ആൾക്കാരോടാന്ന് പറയുന്നത് അല്ലെ അല്ലാണ്ട് ഇയാൾ ഇയാളോടല്ല പറയുന്നത് ഈ ടീമിലെ ആൾക്കാര് മറ്റേ ടീമിലെ ആൾക്കാരോട് സംസാരിക്കുന്നു അതുപോലെ തന്നെ രണ്ടാമത്തെ ടീമിലെ ആൾക്കാര് ഒന്നാമത്തെ ടീമിലെ ആൾക്കാരോട് സംസാരിക്കുന്നു അല്ലെ അപ്പൊ ഇത് ഒരു ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് ക്ലാസ് റൂമിലെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സമയത്ത് ടീച്ചറ് കുട്ടികളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് എന്ത് ചെയ്യാം ആ എന്തെങ്കിലും ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ടീച്ചറോട് ചോദിക്കാം അല്ലെ കുട്ടികൾക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ ടീച്ചറോട് ചോദിക്കാം അതായത് ഇവിടെ ആക്ച്വലി ഇതൊരു വൺ വേ കമ്മ്യൂണിക്കേഷൻ അല്ല അല്ലെ ചില ടീച്ചർമാർ അങ്ങനെയായിരുന്നു അല്ലെ ഒന്ന് ഒന്ന് നമ്മൾ പറയുന്നത് മാത്രം തീർന്നു ഇങ്ങോട്ടൊന്നും പറയാൻ പാടില്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് ആക്ച്വലി നമ്മള് സാധാരണ ക്ലാസ് റൂം കമ്മ്യൂണിക്കേഷനകത്ത് എന്താ വരുവാ ഒരു ടീച്ചർ ഉണ്ടാവും
ആ ടീച്ചർ ക്ലാസ്സിൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. ടീച്ചർ എന്തൊക്കെയോ ക്ലാസ് എടുക്കും, ചിലപ്പോ കുട്ടികൾ മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ തിരിച്ചു ചോദിക്കും അല്ലെ. അതുപോലെ തന്നെ ടീച്ചർ എന്തെങ്കിലും ഫോൾട്ട് കണ്ടിട്ടുണ്ടെങ്കിലും കുട്ടികൾ ചോദിക്കും. അതായത് ടീച്ചർ കുട്ടികളോട് മാത്രമല്ല ഇവിടെ സംസാരിക്കുന്നത്, കുട്ടികൾ ടീച്ചറോടും സംസാരിക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ടൂ വേ കമ്മ്യൂണിക്കേഷൻ ആണ്. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ആണ് അങ്ങനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്, വൺ വേ കമ്മ്യൂണിക്കേഷൻ, ടൂ വേ കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയും. വൺ വേ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ പറയുന്നത് അങ്ങോട്ടേക്ക് മാത്രം നിൽക്കും അല്ലെ. അതായത് പണ്ടത്തെ നമ്മള് സിസ്റ്റം ഇല്ലേ, ഗുരുകുലം സിസ്റ്റം. അപ്പൊ അവിടെ ഒരാൾ ഉണ്ടെങ്കിൽ അവിടെ കുറേ അവരെ വീട്ടിൽ വന്നിട്ടാണ് നമ്മള് താമസിച്ചാ പഠിക്കാന്ന്, നമ്മൾ പണ്ട് പഠിക്കും അല്ലെ, ആളുടെ മരത്തിന്റെ ചോട്ടിൽ ഇരുന്നിട്ടാണ് ഇവരൊക്കെ പഠിക്കാന്ന്. അപ്പൊ ഗുരു എന്താണോ പറയുന്നത് അത് ശിഷ്യര് കേൾക്കുവാന്ന് മാത്രമേ ഉള്ളൂ. അതായത് ശിഷ്യർക്ക് അങ്ങോട്ടേക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല പണ്ടത്തെ കാലത്താണെങ്കിൽ അല്ലെ. അതെന്താണ്, ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു അല്ലെ പണ്ട് നിലനിൽക്കുന്ന സിസ്റ്റം എന്ന് പറയുന്നത്. ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ്, ഗുരു പറയും ശിഷ്യര് കേൾക്കും. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ശിഷ്യര് കേട്ടേ മതിയാവും അല്ലെ. അപ്പൊ തിരിച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് ഒരു അഭിപ്രായം പറഞ്ഞിട്ട് നമ്മള് അത് പറയാനുള്ള ഒരു പ്രൊഫഷൻ അവിടെ ഇല്ല. പക്ഷെ ഇപ്പോഴത്തെ ക്ലാസ് റൂം കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, ടീച്ചർ കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതിൻ്റെ അകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, കുട്ടികൾ തിരിച്ച് ടീച്ചറോട് പറയും. ഇവിടെ എന്താ വരുന്നത്, ടൂ വേ കമ്മ്യൂണിക്കേഷൻ ആണല്ലേ. അതുപോലെ തന്നെ വേറെ ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ എക്സാമ്പിൾ പറയാം. നമ്മളെല്ലാരും കുറെ നമ്മളെ വീട്ടിലെ എല്ലാവരും ടി വി ആണെന്ന്, ടി വി കാണാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലെ എല്ലാരും ഇരുന്നിട്ടുണ്ട്. അല്ലെ ഒരു റേഡിയോ, ടി വി ഓർ റേഡിയോ ഉണ്ടോ, അതിനകത്ത് കുറെ ന്യൂസ് കാണിക്കുന്നു, നമ്മളെല്ലാവരും കാണുന്നു. അപ്പൊ ഇതിനകത്ത് ഇപ്പം അർജന്റീന ജയിച്ചു, അങ്ങനെ ഒരു പിന്നെ ഇതിന്റെ അകത്ത് കാണുന്നു. അപ്പൊ ഞാൻ ബ്രസീലിന്റെ ഭാഗത്താണ് കഴിയും, ബ്രസീലാണ് ജയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഇല്ല അല്ലെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് നമുക്ക് ഇവിടെ എന്തേ ഉള്ളൂ, ഇന്ന് നിങ്ങോട്ടേക്കുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഉള്ളൂ, വൺ വേ മാത്രമേ ഉള്ളൂ. അതായത് എന്താണോ അവിടെ കാണിക്കുന്നത് അത് ജസ്റ്റ് റീഡ് ചെയ്യുക അല്ലെങ്കിൽ ജസ്റ്റ് കേൾക്കുവാന്ന് മാത്രമേ ഉള്ളൂ. തിരിച്ച് നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ടുമില്ല കാര്യമൊന്നുമില്ല അല്ലെ. നമ്മൾ ഇതിനകത്തിപ്പം ന്യൂസ് എല്ലാം വരുന്ന സമയത്ത് എന്തൊക്കെയോ തെറ്റുകളെല്ലാം ഉണ്ടാവും അല്ലെ, നമ്മളിപ്പം അവിടെ എഴുതിയതെല്ലാം കുറെ തെറ്റെല്ലാം വരുന്നുണ്ട്. മീഡിയ വേണ്ടെങ്കിലും ചാനൽ എടുത്ത് പിന്നെ കുറെ അതിനകത്ത് തെറ്റുണ്ടാവും അല്ലെ, ആരെയും കുറ്റം പറഞ്ഞില്ല, അങ്ങനെ സാധാരണ അത് ഉണ്ടാവുള്ളൂ. അപ്പൊ പക്ഷെ നമ്മളിവിടുന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല അല്ലെ, അവരത് കേൾക്കൂല്ല, കേൾക്കാൻ അവർക്കൊരു പ്രൊവിഷനും ഇല്ല. അപ്പൊ അതായത് എന്താണോ പറയുന്നത് അല്ലെങ്കിൽ എന്താണോ കാണിക്കുന്നത് അത് ജസ്റ്റ് കാണുക അല്ലെങ്കിൽ കേൾക്കുക, അത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോ ഇവിടെ ഒരു റേഡിയോ ആണെന്ന് വിചാരിക്കുന്നു, ഇവിടെ നമുക്കൊരു റേഡിയോ ആണ് ഉള്ളതെങ്കിൽ റേഡിയോ എന്നാ പറയുന്നത് ആ റേഡിയോ എന്ന് പറയുന്നത് നമുക്ക് കേൾക്കുവാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോ റേഡിയോ ഓടിപ്പന്നെങ്കിലും അതങ്ങനെ ഇപ്പൊ ഏഴരക്കാന്നൊരു പരിപാടി എങ്കിൽ അറിയോ ഏഴരക്ക് പറ്റില്ല, 8 മണിക്ക് വെച്ചാൽ മതി എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അല്ലെ. അതായത് തിരിച്ച് അങ്ങോട്ടേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല അല്ലെ, റേഡിയോ പോലെ കേൾക്കുക എന്നല്ല നമ്മൾ പറയില്ല. അതുപോലെ കേൾക്കാൻ മാത്രമുള്ള പ്രൊവിഷനേ ഉള്ളൂ, തിരിച്ച് അങ്ങോട്ട് പറയാനുള്ള കഴിവില്ല അല്ലെ. അപ്പൊ അതെന്താണ്, ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ് അല്ലെ. അപ്പൊ അങ്ങനെ കമ്മ്യൂണിക്കേഷന് ഒരുപാട് ടൈപ്പില്, നമ്മൾ സ്വയം പറയാം, രണ്ടാൾക്കാര് പറയാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, അല്ലെ അങ്ങോട്ടേക്ക് മാത്രം പറയാം, ഗ്രൂപ്പ് തമ്മിൽ പറയാം, ഒരാള് ഒരു ഗ്രൂപ്പിനോട് പറയാം, ഗ്രൂപ്പിലെ ആൾക്കാർ തിരിച്ച് ഒരാളോട് ചോദിക്കുക, അങ്ങനെയുള്ളതൊക്കെ എന്താണ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. നമ്മളിപ്പോ ഈ സമയത്തൊന്നും നമ്മൾ ചിന്തിക്കുന്നേ ഉണ്ടാവില്ല, നമ്മൾ പ്രാർത്ഥിക്കുന്നതൊന്നും കമ്മ്യൂണിക്കേഷൻ ആണെന്ന് നമ്മൾ ചിന്തിക്കുകയില്ല അല്ലെ. അല്ലെങ്കിൽ നമ്മൾ അയ്യോ, അല്ലെങ്കിൽ ആ പെട്ടെന്ന് ആരെങ്കിലും വരുമ്പോ അയ്യോ ആരാ വന്നേ അല്ലെ, അല്ലെങ്കിൽ പെട്ടെന്ന് ആ അന്തൊരു ഭംഗിയാണെന്നൊക്കെ നമ്മൾ പെട്ടെന്ന് ഒരു പൂനെയിലും കാണുന്ന സമയത്ത് പറയുന്ന ആത്മകഥങ്ങളല്ലേ, അതൊക്കെ ഒരു വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഇപ്പൊ അറിഞ്ഞതിലെല്ലാം ഓരോരോ പേരുണ്ട്, ആ പേരെല്ലാം പഠിച്ചിട്ട് എന്താന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആവും. അതേപോലെ നമ്മൾ ആ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാം നമുക്ക്. അതായത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയം, ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടുന്ന് ക്ലാസ് എടുക്കുന്നു വിചാരിക്കും, അപ്പൊ ഇപ്പം ഇപ്പം വലിയ സൗണ്ട് ഒന്നുമില്ല അല്ലെ, കുറച്ച് നേരത്തെ എന്തൊക്കെയോ സൗണ്ട് ഇല്ല. അപ്പൊ നമ്മളിപ്പോ ഒരാള് വേറെ ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരോട് സംസാരിക്കുന്നതാണെങ്കിലും നമ്മള് സംസാരിക്കുന്ന സമയത്ത് ഇവർക്ക് അത് കേൾക്കാൻ പറ്റണം അല്ലെ. ഇപ്പൊ ഇതാണ് ഒരു സെൻഡർ, ഇതാണ് ഒരു റിസീവർ എന്ന് വിചാരിക്കും. അപ്പൊ സെൻഡറിന്ന് നമ്മളെ ഡാറ്റ അല്ലെങ്കിൽ മെസ്സേജസ് നമ്മള് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസീവർക്ക് കിട്ടണം എന്നാണ് ശരിക്കും പറയാ അല്ലെ. പക്ഷെ നമ്മൾ ചില സമയത്ത് നമ്മൾ ഫോണെല്ലാം ചെയ്യുന്നില്ല, ഇവിടെ ഉള്ള ഒരാള് ഇവിടത്തേക്ക് ഒരാൾക്ക് ഫോണ് ചെയ്യുന്നു, ചില സമയത്ത് ഒരു കുഴപ്പമൊന്നും ഇല്ലാണ്ട് ചില സമയത്ത് കേൾക്കും അല്ലെ. ചില സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ
വേറെ സൗണ്ട് ഒക്കെ വരും, അല്ലെങ്കിൽ വേറെയാണ് വേറെ ആൾക്കാർ തമ്മിൽ വർത്താനം പറയുന്നതൊക്കെ കേൾക്കും അല്ലെ. അതെന്താണ്? അൺവാണ്ടഡ് സിഗ്നൽസ് ആണ് അല്ലെ. അൺവാണ്ടഡ് സിഗ്നൽസ് ആണ്. ദാറ്റ് മീൻസ് അത് ശരിക്കും നമുക്ക് വേണ്ടതല്ല. ആ സിഗ്നൽ ഒന്നും നമുക്ക് വേണ്ടതല്ല. നമുക്ക് എന്തേ വേണ്ടു, ഈ സെൻറ്റർ പറയുന്നത് മാത്രമേ നമുക്ക് കേൾക്കണ്ടു. ആ സമയത്ത് നമ്മുടെ ഫോണിലൊക്കെ നമ്മൾ കേൾക്കുന്ന എല്ലാ സൗണ്ടുകളും എന്താണ്? അൺവാണ്ടഡ് സിഗ്നൽസ് ആണ് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു അൺവാണ്ടഡ് സിഗ്നൽ ആണ് എന്ത്? നോയിസ്. അതായത് പുറത്തുനിന്നുള്ളതാവാം, അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ചാനലിൽ വരുന്നത്, അതായത് വേറെ ആൾക്കാർ തമ്മിൽ സംസാരിക്കുന്നത് നമുക്ക് ചിലപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ടാവും അല്ലെ. അതൊക്കെ എന്താണ്? അൺവാണ്ടഡ് സിഗ്നൽസ് ആണ്. നമുക്കതൊന്നും വേണ്ട. നമുക്ക് എന്താ വേണ്ടേ? സെൻഡർ സെൻഡ് ചെയ്യുന്ന മെസ്സേജ് മാത്രമേ റിസീവർക്ക് വേണ്ടൂ. അപ്പൊ സെൻഡർ സെൻഡ് ചെയ്ത് കഴിഞ്ഞാല് മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാല് റിസീവർക്ക് കിട്ടണം. അപ്പൊ അതിനകത്ത് കമ്മ്യൂണിക്കേഷനകത്ത് വീഡിയോസ് വരുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നത് എപ്പോഴാണ്? അതായത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നത് എപ്പോഴാണ്? അത് എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ സെൻഡറിന് മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിസീവർക്ക് കിട്ടി, റിസീവർ സെൻഡർക്ക് ഒരു ഫീഡ്ബാക്ക്, എന്തായാലും ഓപ്ഷൻ്റെ അകത്ത് ഫീഡ്ബാക്ക് ഉണ്ടാവും. ഫീഡ്ബാക്ക് കൊടുക്കുന്ന സമയത്ത് റിസീവർ സെൻഡർക്ക് ഫീഡ്ബാക്ക് കൊടുക്കുവാണെങ്കിൽ, ഫീഡ്ബാക്ക് കൊടുക്കുന്നത് എന്തിനാണ്? നമ്മൾ സെൻഡർ റിസീവർക്ക് കൊടുത്തു, മെസ്സേജ് കിട്ടിയെന്നോ ജസ്റ്റ് എന്തെങ്കിലും കിട്ടിയെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫീഡ്ബാക്ക് ആണ് അല്ലെ. അപ്പൊ സെൻഡർക്ക് എന്ത് മനസ്സിലാവും? റിസീവർക്ക് അത് മെസ്സേജ് കിട്ടിയെന്ന് മനസ്സിലാവും അല്ലെ. ഈ റിസീവർ ഒന്നും പറയുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ? സെൻഡർക്ക് മനസ്സിലാവില്ല അത് കിട്ടിയോ കിട്ടിയില്ലോ. ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവാം, ചിലപ്പോ കിട്ടിയില്ലായിരിക്കും അല്ലെ. അപ്പൊ സെൻഡർക്ക് കൺഫേം അല്ല, കിട്ടിയിലോ ഇല്ലയോ എന്ന് കൺഫേം അല്ല അല്ലെ. പക്ഷെങ്കിൽ റിസീവർ ഒരു ഫീഡ്ബാക്ക് അയക്കുന്നു, അത് കിട്ടിയെന്നാണെങ്കിലും കിട്ടിയില്ല എന്നാണെങ്കിലും സെൻഡർക്ക് കൺഫേം ആണല്ലേ, ഒന്നെങ്കിലും കിട്ടി അല്ലെ കിട്ടിയിട്ടില്ല അല്ലെ. ആ കാര്യം കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം? ആ മെസ്സേജിന് ഒന്നുകൂടി അയക്കാം. അപ്പൊ ഫീഡ്ബാക്ക്, അതായത് നമ്മളെ കമ്മ്യൂണിക്കേഷനിൽ ഒരു ഫീഡ്ബാക്ക്, റിസീവർ ഒരു ഫീഡ്ബാക്ക് തിരിച്ചു തരുവാണെങ്കിൽ അങ്ങനെയല്ലേ നമ്മൾ എന്താ പറയാ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. ഇത് വെരി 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 ഇമ്പോർട്ടന്റ് ആണ്. ഈ നമ്മുടെ കമ്മ്യൂണിക്കേഷന്റെ ക്വസ്റ്റ്യൻസിൽ മിക്കവാറും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴാണ് ഒരു കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവ് ആവുക എന്നുള്ളത്. എപ്പോഴാണ്? റിസീവർ ഒരു ഫീഡ്ബാക്ക് കൊടുക്കുന്ന സമയത്ത്. അപ്പൊ ഈ ഫീഡ്ബാക്ക് കൊടുക്കുന്ന സമയത്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോ ആർക്കെങ്കിലും ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു മണി ഓർഡർ അയച്ചതായിരിക്കും. അപ്പൊ മണി ഓർഡർ അപ്പുറത്തേക്ക് കിട്ടേണ്ട ആൾക്ക് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചിട്ട് ഒരു റിപ്ലൈ വരുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അല്ലെ, ആ അവർക്ക് അവിടെ പൈസ കിട്ടിയെന്ന്. പക്ഷെ നമ്മളിപ്പോ ഒരു ന്യൂസ് പേപ്പർ ഉണ്ടായിരിക്കും, ഒരു ന്യൂസ് പേപ്പറിനകത്ത് എഡിറ്റോറിയൽ ഇല്ലാത്ത എന്തോ ന്യൂസ് വന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ചിലപ്പോ ഇഷ്ടപ്പെടാതിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ നമ്മള് പറയുന്നത് എന്താ? ശരിക്കും എക്സ്റ്റേണലി ഉള്ള ഒരാളാണ്. അതായത് ഈ പത്രം വായിട്ട് യാതൊരു ബന്ധമില്ല, അത് ജസ്റ്റ് വായ്പ മാത്രം ചെയ്യുന്ന ഒരാള് നമ്മള് അല്ലെ, ഇത് നമ്മളാണ് വിചാരിക്കും. അപ്പൊ ഈ എഡിറ്റോറിയലിലാണ് വന്ന് എന്തോ ന്യൂസിനെ പറ്റി നമുക്ക് എന്തോ കമന്റ് ചെയ്യാം. നമ്മൾ ഇവിടുന്ന് വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല അല്ലെ. നമ്മൾ ഇവിടുന്ന് വെറുതെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. ആ പത്രത്തിലുള്ളവരോ ആ എഡിറ്റോറിയലിലെ ബോർഡിലുള്ളവരോ ആരും അത് കേൾക്കാനും പോകുന്നില്ല, മൈൻഡ് ചെയ്യാനും പോകുന്നില്ല. ബട്ട് നമ്മള് ഇവിടുന്ന് ഒരു മെസ്സേജ് സെൻഡ് ചെയ്യുന്നു, അതായത് ഒരു ലെറ്റർ സെൻഡ് ചെയ്യുന്നു ആർക്ക്? എഡിറ്റർക്ക്. അതായത് ഇത് എഴുതിയതെല്ലാം നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നല്ലതാന്നല്ല, അങ്ങനെ നമ്മൾ കയക്കല്ലേ. നമ്മൾ പണ്ട് ദൂരദർശന്റെ അകത്തുള്ളൊരു വെള്ളിയാഴ്ച ഉണ്ടാവില്ലേ, പേരിയ മറന്നുപോയി. അതേപോലെ എഡിറ്റോറിയൽ ബോർഡിൽ നമുക്ക് മെസ്സേജ് അയക്കാം അല്ലെ, നല്ലതായിരുന്നു നല്ല പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെന്താണ്? ഇതൊരു ഫീഡ്ബാക്ക് ആണല്ലേ. എന്ത്? നമ്മളെ ശരിക്കും പത്രത്തിൽ ന്യൂസ് പേപ്പറിൽ വന്നിട്ടുള്ള ഒരു കാര്യം, അത് ചിലപ്പോ നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, എപ്പോഴും ഫീഡ്ബാക്ക് പോസിറ്റീവ് ഫീഡ്ബാക്ക് ആവണമെന്നൊന്നുമില്ല. മേ ബി നെഗറ്റീവ് ഫീഡ്ബാക്കും ആവാം, അതായത് കിട്ടിയിട്ടില്ല എന്നാവാം, അല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന പിന്നെ വാർത്ത എന്ന് പറയുന്നത് അത്ര നന്നായില്ല, ഇതിനകത്ത് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെയൊക്കെ നമുക്ക് പറയല്ലേ. അപ്പൊ പോസിറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ട്, നെഗറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ട്. പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമ്മൾ ഇവിടുന്ന് എഡിറ്റർക്ക് ഒരു കത്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ? ഇറ്റ് ഈസ് എ ഫീഡ്ബാക്ക് അല്ലെ. നമ്മള് ഈ എഡിറ്റോറിയലിൽ വന്ന ഈ സാധനം നമ്മൾ വായിച്ചതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന ഒരു റിപ്ലൈ പോലെയാണ് ഈ എഡിറ്റോറിയൽ ബോർഡിന് നമ്മൾ എഴുതുന്ന കത്ത്. അതെന്താണ്? ഇറ്റ് ഈസ് എ ഫീഡ്ബാക്ക് ഓർ എ റിപ്ലൈ. ഫീഡ്ബാക്ക് ഓർ റിപ്ലൈ അല്ലെ. ഇത് ക്ലിയർ അല്ലേ? അപ്പോ പറഞ്ഞു വന്നത് എന്താണ്?
നമുക്ക് ഫീഡ്ബാക്ക് കൊടുക്കാൻ പറ്റും. എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടതാണ് ഫീഡ്ബാക്ക്. ഇപ്പൊ ഇയാൾ ഈ മെസ്സേജ് അയച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നമൊന്നുമില്ല അല്ലേ? പക്ഷെ ഇത് അയച്ചു കഴിഞ്ഞാൽ ഈ എഡിറ്റോറിയൽ ബോർഡിലുള്ളവർക്ക് അറിയാൻ പറ്റി, ഓ ഇങ്ങനെയുള്ള ന്യൂസ് എല്ലാം കൊടുക്കുന്നത് ഇവർക്കെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്, ആ നമ്മൾ ഇനി അങ്ങനത്തെ എല്ലാം കൊടുക്കണം. അല്ലേ മോശം അഭിപ്രായം പറഞ്ഞാൽ ഓ ഇങ്ങനെയുള്ള ഒന്നും ഇനി കൊടുക്കാൻ പാടില്ല അല്ലേ, ഇപ്പം പിന്നെ വായിക്കുന്നവർ ഇങ്ങനെയാണോ തെറ്റിദ്ധരിക്കുന്നുണ്ടാവോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ. അപ്പൊ അങ്ങനെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഈ എഡിറ്റോറിയൽ ബോർഡിൽ അവർക്ക് ഒരു ഒരു ഇൻഫർമേഷനാണ് കിട്ടുന്നത്, നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ. ഓക്കെ, അപ്പൊ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞത്, ഇൻഫർമേഷൻ ഇമ്പാർട്ട് ചെയ്യാൻ പറ്റണം. നമുക്ക് മെസ്സേജസ് അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന തോട്ട് എന്ത് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് പകർത്താൻ നമുക്ക് കഴിയണം. അങ്ങനെ പകർത്തുന്ന സമയത്ത് നമുക്ക് നമുക്ക് എന്ത് വേണം, ഗെസ്റ്റേഴ്സോ അല്ലെ ബോഡി ലാംഗ്വേജോ അല്ലെ നമ്മൾ ഓറലി നമ്മൾ പറയുന്ന വേർഡ്സ് ആയിട്ടോ അങ്ങനെ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരിക്കലും നമ്മൾ പറയുന്നത് മാത്രമാണ് കമ്മ്യൂണിക്കേഷൻ തെറ്റിദ്ധരിക്കാൻ പാടില്ല. മേ ബി ബോഡി ലാംഗ്വേജ് ആവാം, കളർ ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗെസ്റ്റേഴ്സ് ആവാം, അല്ലെങ്കിൽ എന്താണ് പിക്ചർ ആവാം, എന്തു ആവാം അല്ലെ. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ എന്താണ് പിന്നെ കമ്മ്യൂണിക്കേഷനാണ് അല്ലെ. പിന്നെ പിന്നെ വരുന്നതാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷനകത്ത് വരുന്നതാണ് പിന്നെ മെയിൻ ആയിട്ട് വേണ്ടത് നമ്മൾ പറയുന്നത് കേൾക്കാൻ പേഷ്യൻസ്, അങ്ങനെയുള്ള ഒരു കേൾക്കാൻ സന്നദ്ധതയുള്ള ഒരാളും കൂടെ വേണം അല്ലെ. എനിക്കിപ്പോ എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല അല്ലെ, അത് കേൾക്കാൻ വേണ്ടിയിട്ട് പേഷ്യൻസോടുകൂടി അതായത് ക്ഷമയോടുകൂടി കേൾക്കാനുള്ള ഒരു ഓഡിയൻസ് അല്ലെങ്കിൽ ക്ഷമയോടുകൂടി കേൾക്കാനുള്ള ഒരാളും കൂടി അപ്പുറത്ത് വേണം അല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാത്രമേ എന്റെ ഇൻഫർമേഷൻ അവരിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ പറയാ അവര് കേൾക്കാണ്ടിരിക്കുക ചെയ്തു കഴിഞ്ഞാല് ഇൻഫർമേഷൻ ഇമ്പാർട്ട് ചെയ്യാൻ പറ്റില്ല അല്ലെ. നമ്മൾ ചിന്തിക്കുന്നത് അവരിലേക്ക് എത്തിക്കാൻ പറ്റില്ല, എഫക്റ്റീവ്ലി നമുക്ക് എത്തിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ പറഞ്ഞത് പിന്നെ നോയ്സ്, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നോയ്സ് അങ്ങനെയൊക്കെ വരാം, അതൊക്കെ എന്താണ് നമ്മളെ കമ്മ്യൂണിക്കേഷനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ, ബാരിയേഴ്സ് ആണ്. അതൊന്നും നമുക്ക് വേണ്ടതല്ല നോയ്സ്, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും വലിയ സൗണ്ട് ഉണ്ടാവുക അങ്ങനെയൊന്നും പറയുന്നത് എന്താണ് നമുക്ക് വേണ്ട കാര്യങ്ങളല്ല അല്ലെ. അപ്പൊ അതെന്താണ് നോയ്സ്, അതായത് അൺവാണ്ടഡ് സിഗ്നൽസ് ആണ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഞാൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വലിയൊരു ആപ്പൊക്കെ വിടുന്നത് അപ്പൊ എന്താ അത് അൺവാണ്ടഡ് സിഗ്നൽ ആണല്ലേ, അത് നമുക്ക് ആവശ്യമുള്ളതല്ല അല്ലേ, നമ്മുടെ ക്ലാസ്സിന് ആവശ്യമില്ലതല്ല, അതെന്താണ് അൺവാണ്ടഡ് സിഗ്നൽ ആണ്. അതുപോലെ തന്നെ ഞാൻ ഇപ്പം ക്ലാസ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോയി, അതെന്താണ് അൺവാണ്ടഡ് ആണ് അല്ലേ. ഒരിക്കലും അത് നമ്മള് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെ ബൂസ്റ്റ് ചെയ്യല്ല ചെയ്യുന്നത്, നമ്മൾ എന്താ ചെയ്യുന്നത് കമ്മ്യൂണിക്കേഷനെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അപ്പൊ കമ്മ്യൂണിക്കേഷൻ രണ്ടാള് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരാള് മറ്റൊരാളോട് ഇൻഫർമേഷൻ ഇമ്പാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് എന്തൊക്കെ ആ കമ്മ്യൂണിക്കേഷന്റെ തടസ്സമായിട്ട് വരുന്നോ, ഡിസ്റ്റർബൻസസ് ആയിട്ട് വരുന്നോ, അതൊക്കെ എന്താണ് പിന്നെ ബാരിയേഴ്സ് ആണ് അല്ലെ. ഇപ്പം എക്സാമ്പിൾ നമ്മളിപ്പോ വിചാരിക്കും ഓ സി പിന്നെ കറണ്ട് പോകുന്നതും പിന്നെ ഒച്ച വരുന്നതൊക്കെയാണ് പിന്നെ കമ്മ്യൂണിക്കേഷന്റെ ബാരിയേഴ്സ് എന്ന് പറയും, അല്ല അത് മാത്രല്ല കമ്മ്യൂണിക്കേഷന്റെ ബാരിയേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ ഫിസിക്കൽ ആയിട്ടുള്ള നമ്മളെ കാര്യങ്ങളും തന്നെയാണ് ബാരിയേഴ്സ് ആണ്. അതായത് ഞാനിപ്പോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കുറേ ആൾക്ക് വിശക്കുന്നുണ്ട്, അപ്പൊ വിശപ്പോട് കൂടിയിട്ട് ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ കഴിയില്ല അല്ലെ, കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റില്ല. അതും എന്താണ് കമ്മ്യൂണിക്കേഷൻ ബാരിയർ ആണ്. അതായത് ഞാൻ ഇമ്പാർട്ട് ചെയ്യുന്ന നോളജ് നിങ്ങൾക്ക് കിട്ടാണ്ടിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് എന്താണ്, ആ നിങ്ങൾ ഹംഗ്രി അല്ലെങ്കിൽ നിങ്ങൾ തേഴ്സ്റ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിസിക്കലി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്താണ് കമ്മ്യൂണിക്കേഷൻ ബാരിയർ ആണ്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന പോലെ നമ്മൾ സാധാരണ നമ്മൾ നോർമൽ ആയിട്ട് ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല കമ്മ്യൂണിക്കേഷൻ എന്താണ്, കമ്മ്യൂണിക്കേഷൻ ബാരിയേഴ്സ് എന്താണെന്നുള്ളത്. അപ്പൊ ഏകദേശം കമ്മ്യൂണിക്കേഷൻ വരുന്ന ടോപ്പിക്കിന്റെ അകത്ത് വരുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഡെഫിനിഷൻ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പറയുന്നത് എന്തെങ്കിലും ക്ലിയർ ആവാണ്ടുണ്ടോ, മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്, ആരെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാ. Yes, ma'am. ഓക്കെ, അപ്പം എന്തെങ്കിലും ഞാൻ പറയുന്നത് ഫീഡായി പോവോ അല്ലെങ്കിൽ ക്ലിയർ ആവാണ്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്ന സമയത്ത് ചിലപ്പോ ശ്രദ്ധിച്ചു എന്ന് വരില്ല. അപ്പൊ അതിനകത്ത് നമ്മള് കമ്മ്യൂണിക്കേഷനകത്ത് ഒരു ക്വസ്റ്റ്യൻ വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷന്റെ ഡെഫിനിഷൻസ്. അപ്പം സാധാരണ കമ്മ്യൂണിക്കേഷന്റെ ഡെഫിനിഷൻസ് എല്ലാവർക്കും ചോദിക്കല്
ഈ ടീച്ചിങ് ആറ്റിറ്റ്യൂഡിന്റെ അകത്ത് വരുന്ന ഡെഫിനേഷൻസ് ആണ് മിക്കവാറും ഇത് ആരാ പറഞ്ഞേ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഇന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞിട്ട് കുറെ ഡെഫിനേഷൻസ് തരും. പക്ഷെ എന്നാലും ഒരു ഒന്ന് രണ്ട് കമ്മ്യൂണിക്കേഷന്റെ ഡെഫിനേഷൻ പഠിച്ചു വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അഥവാ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരുപാടൊന്നും പഠിക്കാൻ പാടില്ല, ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒന്നോ രണ്ടോ അത്രേ പഠിക്കാൻ പാടുള്ളൂ. കുറെ എണ്ണം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആവും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഫെമിലിയർ ആയിട്ടുള്ളത് മാത്രമേ ചോദിക്കുകയുള്ളൂ. അപ്പൊ ഒരു ഒരു പിന്നെ ഡെഫിനേഷൻ ഞാൻ പറയാം. കമ്മ്യൂണിക്കേഷൻ ഈസ് the transferring of conveying of meaning. ഇത് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലാണ്, ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലാത്ത് വരുന്ന ഒരു കമ്മ്യൂണിക്കേഷന്റെ മെയിൻ ആയിട്ടുള്ള പിന്നെ ഒരു ഇതാണ് വരുന്നത്. അതായത് നമ്മൾ ഡിക്ഷണറി മീനിങ്. അപ്പൊ ഡിക്ഷണറി മീനിങ്ങിന്റെ അകത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ എന്താ പറയുന്നത്, കമ്മ്യൂണിക്കേഷൻ ഈസ് ട്രാൻസ്ഫറിങ് ഓർ കൺവേയിങ് ഓഫ് മീനിങ്. നമ്മൾ എന്താണോ മീൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് നമ്മൾ ആരോടാണോ പറയുന്നത് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഇപ്പം എന്താണ്, ഇപ്പൊ എനിക്ക് വിശക്കുന്നത്, അപ്പൊ എനിക്ക് വിശക്കുന്ന പറയുന്നത് ഞാനിപ്പം എനിക്ക് വിശക്കുന്നത് എന്ന് പറയാൻ മലയാളത്തിൽ പറയാല്ലേ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം, ഹിന്ദിയിൽ പറയാം, അല്ലെ. അപ്പൊ ഞാനിപ്പം പറയുന്ന ആള് കേൾക്കുന്ന ആള് മലയാളി അല്ലെങ്കിൽ ഞാനിപ്പം വിശക്കുന്നു പറഞ്ഞ ഒരു കാര്യമില്ല അല്ലെ. അല്ലെ, ഇപ്പം അയാള് പിന്നെ വേറെ എന്തെങ്കിലും ഇംഗ്ലീഷ് മാത്രമേ അറിയില്ലെങ്കിൽ ഞാനിപ്പോ ഹിന്ദിയിലോ തമിഴിലോ അങ്ങാട്ടം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലെ. അവർക്ക് മനസ്സിലാവണം, അത് നമ്മൾ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ആവാം. ചിലപ്പോ ഞാനിപ്പം വയറിനടുത്ത് ഞാൻ ഭയങ്കരമായിട്ട് വിശക്കും, നമ്മൾ വിശക്കുന്ന സമയത്ത് പറയില്ല ഇങ്ങനെ വയറിനെല്ലാം പിടിച്ചിട്ട്. അങ്ങനെ ആവുന്ന സമയത്ത് എന്ത് ചെയ്യാം, ചിലപ്പോ നമ്മൾ പറയുന്നത് മനസ്സിലായില്ലെങ്കിലും അവർക്ക് അത് പെട്ടെന്ന് നമ്മള് ബോഡി ലാംഗ്വേജ് വേണ്ടിട്ട് അവരത് ഐഡന്റിഫൈ ചെയ്യും അല്ലെ. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതായത് വേർഡ് ത്രൂ, അതായത് ഓറലി നമ്മൾ പറയണമെന്നൊന്നുമില്ല. ചിലപ്പോ ഞാൻ എഴുതിയിട്ട് പറയുന്നത് ഐ ആം ഹംഗ്രി അല്ലെ, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ മലയാളത്തിൽ എഴുതുന്നു അല്ലെ ഇംഗ്ലീഷിൽ എഴുതുന്നു, അതും എന്ത് തന്നെയാണ്, കമ്മ്യൂണിക്കേഷൻ ആണ് അല്ലെ. അപ്പൊ ഞാൻ എഴുതി കൊടുത്തു കഴിഞ്ഞാലും എന്റെ പിന്നെ മലയാളം യൂസ് ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാലും ഇംഗ്ലീഷ് യൂസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ വേറെ ഏത് ലാംഗ്വേജ് യൂസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് ത്രൂ ഞാൻ അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും എല്ലാം എന്ത് തന്നെയാണ്, കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. എന്തേ വേണ്ടു അവിടെ, നമ്മൾ എന്താണോ മെയിൻ ചെയ്യുന്നത് അത് മറ്റേ ആൾക്ക് മനസ്സിലാവും. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ഇസ് ദ ട്രാൻസ്ഫറിങ് ഓർ കൺവേയിങ് ഓഫ് മീനിങ്. എന്താണോ ഞാൻ ഉദ്ദേശിച്ചത് അത് മറ്റേ ആൾക്ക് മനസ്സിലാവണം, അത്രേ ഉള്ളൂ. അതാണ് കമ്മ്യൂണിക്കേഷൻ്റെ അകത്ത് വരുന്നത്. പിന്നെ വേറെ ഒരു ലിറ്റിൽ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞത് ഹ്യൂമൻ കമ്മ്യൂണിക്കേഷൻ ഇസ് ദ പ്രോസസ് ബൈ വിച്ച് ഇൻഫർമേഷൻ ഈസ് പാസ്ഡ് ബിറ്റ്വീൻ പീപ്പിൾ ബൈ മീൻസ് ഓഫ് പ്രീവിയസ്ലി അഗ്രീഡ് സിംബൽസ് ഇൻ ഓർഡർ ടു പ്രൊഡ്യൂസ് എ ഡിസൈർഡ് റെസ്പോൺസ്. അതായത് മുന്നേ പറഞ്ഞു വെച്ച കുറെ സിംബൽസ് യൂസ് ചെയ്തിട്ട് നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു അല്ലെ, എന്തിനു വേണ്ടിയിട്ട്, അവരുടെ നിന്ന് ഒരു റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ മുന്നേ പറഞ്ഞു വെച്ചിരിക്കുന്ന സിംബൽസ് എന്ന് പറയുന്നത് എന്തൊക്കെയാവാം, പിക്ചേഴ്സ് ആവാം, നമ്മൾ നേരത്തെ പറഞ്ഞ ജെസ്റ്റേഴ്സ് ആവാം, അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് ആവാം അല്ലെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കളറ് കാണിച്ചിട്ടാവാം, അല്ലെങ്കിൽ നമ്മളിപ്പം എന്തെങ്കിലും ആക്ഷൻ കാണിച്ചിട്ടാവാം അല്ലെ, അത് എന്തും ആവാം. ഇപ്പം പിന്നെ ലാംഗ്വേജ് നമ്മൾ യൂസ് ചെയ്യുന്ന മലയാളം ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് തന്നെ ആവണമെന്നൊന്നുമില്ല, ഏത് സിംബൽ വെച്ചിട്ടായിക്കഴിഞ്ഞാലും മറ്റേ ആൾക്ക് മനസ്സിലായിട്ട് അവർക്ക് അതിന് നമ്മൾ പറഞ്ഞതിനനുസരിച്ചിട്ടുള്ള ഒരു റെസ്പോൺസ് അവർക്ക് തരാൻ പറ്റണം. അങ്ങനെയുള്ളതിനെ നമ്മൾ എന്ത് പറയും, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. ഓക്കെ, അപ്പൊ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇമ്പാർട്ടിങ് ഓഫ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇമ്പാർട്ടിങ് ഓഫ് അവർ തോട്ട്സ് ഫീലിങ്സ്, നമ്മളെ ഫീലിങ്സോ അല്ലെങ്കിൽ തോട്ടോ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ എന്ത് യൂസ് ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ എന്താണ്, കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പൊ അതെന്ന് പറയുന്നത് ഗസ്റ്റർ അലാവാം, പിക്ചർ അലാവാം, പ്ലാസ്റ്റിക് ആവാം. പ്ലാസ്റ്റിക് എന്ന് പറയുന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ, ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് പ്ലാസ്റ്റിക്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എങ്ങനെയാണ് ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ആവാന്ന്. നമ്മൾ ഈ പിന്നെ പാർക്കിലെല്ലാം പോയി കഴിഞ്ഞാൽ ഈ വേസ്റ്റ് ബാസ്കറ്റിന്റെ കാണുന്നില്ലേ, എങ്ങനെയാണെന്ന് അറിയില്ല, ഇങ്ങനെ വേസ്റ്റ് ബാസ്കറ്റ് ഉണ്ടല്ലേ, അത് നമ്മളോട് ആടെ എഴുതി വെക്കണം. ആ വേസ്റ്റ് ബാസ്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതി വെക്കൊന്നും വേണ്ട അല്ലേ, നമുക്കത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അല്ലെ അത് വേസ്റ്റ് ബാസ്കറ്റ് ആണെന്ന്. അപ്പം ചില പക്ഷെങ്കിൽ നമ്മളെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വേസ്റ്റ് ബാസ്കറ്റ് ആണെന്ന് നമുക്ക് തോന്നൂല അല്ലെ. പക്ഷെ അങ്ങനെ പുറത്ത് നമ്മൾ പാർക്കിലെല്ലാം പോയി കഴിഞ്ഞാല് നമ്മൾ